ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അജൂസ് കിച്ചൺ വേൾഡിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത് ചിക്കൻ ഇല്ലാത്ത ഒരു ചിക്കൻ കറിയാണ്. ഈ ഒരു കറിയിലേക്ക് ചിക്കൻ്റെ ആവശ്യമൊന്നുമില്ല, ഇല്ലാണ്ട് തന്നെ നല്ല ഒരു ചിക്കൻ കറിയുടെയൊക്കെ ഏകദേശം ടേസ്റ്റ് വരുന്ന ഒരു കറിയാണ് നമ്മൾ തയ്യാറാക്കുവാനായിട്ട് പോകുന്നത്. ഇപ്പം നോൺ വെജ് ഒക്കെ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടുള്ള സമയങ്ങളിലൊക്കെ ഈ രീതിയിലൊരു കറി വയ്ക്കുകയാണെങ്കിൽ നമ്മൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് വെജിറ്റേറിയൻസിനാണെങ്കിലും നോൺ വെജിറ്റേറിയൻസിനാണെങ്കിലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണിത്. അപ്പം എല്ലാവരും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇതെങ്ങനെയാണ് ഈ കറി തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് നമ്മൾക്ക് ഒരു സവാള, ഒരു വലിയ സവാള 2 എണ്ണം, നമ്മൾ സാധാരണ ഇറച്ചിക്കറിക്കൊക്കെ കട്ട് ചെയ്യുന്നത് പോലെ കട്ട് ചെയ്തെടുക്കുക. അതേപോലെ 2 വലിയ സവാള ആവശ്യമാണ്. പിന്നീട് വേണ്ടുന്നത് ടൊമാറ്റോയാണ്. ഒരു മീഡിയം സൈസ് ടൊമാറ്റോ 2 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടുന്നത് വെളുത്തുള്ളി, ഒരു 6 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 3 പച്ചമുളക് നന്നായിട്ട് ചതച്ചെടുക്കണം. ഇനി നമുക്ക് വേണ്ടുന്നത് ഉരുളക്കിഴങ്ങാണ്. ഒരു 4 ഉരുളക്കിഴങ്ങ്, ഒരു മീഡിയം സൈസിലുള്ള 4 ഉരുളക്കിഴങ്ങ് ഞാൻ ഇതുപോലെ വൃത്തിയാക്കി ചതുര കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നീട് വേണ്ടുന്നത് മുരിങ്ങക്കായാണ്. അത് നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ ഇടയ്ക്കൂടെ ഒന്ന് കീറിയതിന് ശേഷം ഈ ഒരു വലുപ്പത്തിന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനൊരു 2 മുരിങ്ങയ്ക്കാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് തയ്യാറാക്കാനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ച് അതിൽ കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത് ചതച്ചെടുത്തത് അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും എല്ലാം പച്ചമണമെല്ലാം നന്നായിട്ട് മാറി അതുപോലെ സവോളയെല്ലാം നന്നായിട്ട് വഴണ്ടു വരണം. ആവശ്യമെങ്കിൽ അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ് ഈ വഴട്ടുന്ന സമയത്ത്. ഇപ്പം നമ്മളുടെ വെളുത്തുള്ളി, ഇഞ്ചിയും സവോളയെല്ലാം നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ടുന്ന മസാലകൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല പൊടി, ഇത്രയുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും കൂടെ നമ്മൾക്ക് ഈ ഒരു വഴറ്റിയതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. മസാലയുടെ എല്ലാം പച്ചമണം മാറുന്നവരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ, 2 മീഡിയം സൈസ് ടൊമാറ്റോയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ടൊമാറ്റോ നന്നായിട്ട് നല്ല സോഫ്റ്റ് ആവുന്നവരെ, നന്നായിട്ട് കുക്കാവുന്നവരെ നമ്മൾക്കിത് ചെറിയ തീയിൽ വെച്ച് വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മളുടെ ടൊമാറ്റോ എല്ലാം നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ്, 4 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ചതുര കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം.
ഇതിലേക്ക് ഒരു 1.5 കപ്പ് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് വരാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾക്ക് ചെറിയ തീയിൽ വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങ് ഒരു ഹാഫ് കുക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുരിങ്ങക്കായ കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതും കൂടെ ചെറിയ തീയിൽ വെച്ച് നമ്മൾക്ക് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും മുരിങ്ങക്കായും ഒക്കെ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറിയെല്ലാം പാകത്തിന് വറ്റി നന്നായിട്ട് അത് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് വേണ്ടുന്നത് തേങ്ങാപ്പാലാണ്. ഒരു ഹാഫ് കപ്പ് തേങ്ങാപ്പാൽ കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കറി ഇവിടെ ഏകദേശം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. അപ്പം നമ്മൾക്ക് ഇത് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ഒരു കോമ്പിനേഷൻ ആയിട്ടുള്ള കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് നമ്മൾ ഈ നോൺ വെജൊക്കെ കിട്ടാതിരിക്കുന്ന സമയങ്ങളിൽ, കിട്ടാൻ ബുദ്ധിമുട്ടുള്ള സമയങ്ങളിലൊക്കെ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്കും കൂടി മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും ഓർക്കുമല്ലോ. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമ്മൾക്ക് വീണ്ടും കാണാം. ഇതുവരെയും നിങ്ങൾ എന്നോട് കാണിച്ച എല്ലാ സപ്പോർട്ടിനും വളരെ നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിലൂടെ വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ.